നമസ്കാരം. എല്ലാവർക്കും ചാനലിലേക്ക് ഒരിക്കൽ കൂടി സ്നേഹപൂർവം സ്വാഗതം. 2023 ഏപ്രിൽ മാസം 19 തീയതി ബുധനാഴ്ച. ഈ നക്ഷത്ര ജാതകരുടെ ജീവിതത്തിൽ ഒരുപാട് നല്ല കാര്യങ്ങൾ സംഭവിക്കുന്നതിനോടൊപ്പം ഈ നക്ഷത്ര ജാതകർ ഏറ്റവുമധികം ശ്രദ്ധിക്കേണ്ടതായ രണ്ട് കാര്യങ്ങളുണ്ട്. ഈ നക്ഷത്ര ജാതകരെ സംബന്ധിച്ച് അത് അതിപ്രാധാന്യമേറിയത് തന്നെയാണ്. കാരണം വ്യാഴമാറ്റമാണ് വരാൻ പോകുന്നത്. ഏപ്രിൽ മാസം 22 തീയതി രാത്രി 11 കഴിയെ 27 വ്യാഴമാറ്റം സംഭവിക്കുമ്പോൾ ഈ നക്ഷത്ര ജാതകർക്ക് ധനപരമായി ഒരുപാട് നേട്ടങ്ങൾ ഉണ്ടാക്കിയെടുക്കുവാൻ സാധിക്കും. എന്നാൽ ഇവർ വളരെയധികം ശ്രദ്ധിക്കേണ്ടതായ രണ്ട് കാര്യങ്ങളുണ്ട്. ഈ രണ്ട് കാര്യങ്ങളിൽ ഈ നക്ഷത്ര ജാതകർ ശ്രദ്ധിച്ചില്ല എങ്കിൽ ഇവർ ഇതുവരെ സമ്പാദിച്ചു വച്ചിരുന്ന സകല സമ്പാദ്യങ്ങളും നഷ്ടമാകുന്നതിനോടൊപ്പം ഇവരുടെ ജീവിതത്തിൽ ഒരുപാട് പരീക്ഷണങ്ങളെ അതിജീവിക്കേണ്ടതായി വരും. ആ നക്ഷത്ര ജാതകർ കന്നിരാശിക്കാർ തന്നെയാണ്. ഇവർ എന്തൊക്കെയാണ് ശ്രദ്ധിക്കേണ്ടത്? എന്നാൽ ഇവർക്ക് ഏതൊക്കെ ഗുണാനുഭവങ്ങളാണ് വ്യാഴമാറ്റത്തിലൂടെ സംഭവിക്കുന്നത്? നമുക്കറിയാം, വ്യാഴമാറ്റം സംഭവിക്കുന്നത് ഏപ്രിൽ മാസം 22 തീയതിയാണ്. 22 തീയതി ഈ നക്ഷത്ര ജാതകർക്ക് വലിയ ഗുണാനുഭവങ്ങൾ വന്നു ചേരും. എന്നാൽ ഇവർക്ക് ഒരുപാട് ശ്രദ്ധിക്കേണ്ടതായ സമയം കൂടിയാണ്. കന്നിരാശിക്കാർക്ക് വ്യാഴമാറ്റം അല്പം ശ്രദ്ധിക്കേണ്ട സമയം തന്നെയാണ്. അതിലേക്ക് നമുക്ക് കടക്കാം. അതിനു മുമ്പ് എന്നത്തെയും പോലെ ഇന്നും നിങ്ങളിൽ നിന്നും ആ വിലപ്പെട്ട ലൈക്ക് പ്രതീക്ഷിക്കുന്നു. എൻ്റെ ഉപാസനാമൂർത്തിയായ മുത്തുമാരിയമ്മയ്ക്ക് ശർക്കര പായസം നീതിച്ച് പൂജകൾ അർപ്പിക്കുന്ന വെള്ളി ചൊവ്വാ ദിനങ്ങളിൽ ശർക്കര പായസം നീതിച്ച് മുത്തുമാരിയമ്മയ്ക്ക് പൂജകൾ ചെയ്യുമ്പോൾ നിങ്ങളുടെ പേരും ജന്മനക്ഷത്രവും ചേർത്ത് പൂജകൾ ചെയ്ത് പ്രാർത്ഥിക്കുന്നതാണ്. നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം, നിങ്ങളുടെ പേരും ജന്മനക്ഷത്രവും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നതാണ്. ജീവിതത്തിൽ ഒരുപാട് നല്ല കാര്യങ്ങൾ ഇത് മുഖേനെ നിങ്ങൾക്ക് നേടുവാൻ സാധിക്കും. ഒരുപാട് പേരാണ് എൻ്റെ വാട്സാപ്പിൽ മെസ്സേജ് അയക്കാറുള്ളത്. സ്വാമി, നിങ്ങൾ പറഞ്ഞ പ്രകാരം എൻ്റെ കാര്യങ്ങളൊക്കെ നേടി എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ഈ യൂട്യൂബിൻ്റെ മെസ്സേജൊക്കെ എടുത്ത് നോക്കുമ്പോൾ, അല്ലെങ്കിൽ കമൻറ്റ് ബോക്സിലൊക്കെ നോക്കുമ്പോൾ, നിങ്ങൾക്ക് ഒരുപക്ഷെ മനസ്സിലാക്കുവാൻ സാധിക്കും ഒരുപാട് ആൾക്കാർക്ക് ഒരുപാട് വിശ്വാസമാണ്. അവർ പറയുന്ന എല്ലാ കാര്യങ്ങളും, അവർ ആഗ്രഹിച്ച കാര്യങ്ങളൊക്കെ അവർക്ക് നടന്നിട്ടുമുണ്ട്. 2023 ഏപ്രിൽ മാസം 22 തീയതി കഴിയുമ്പോൾ ഈ നക്ഷത്ര ജാതകർക്ക്, കന്നിരാശിക്കാർക്ക് ഒരുപാട് ഗുണാനുഭവങ്ങൾ വന്നു ചേരും, ഉറപ്പാണ്. പക്ഷേ ഇവർ രണ്ട് കാര്യത്തിൽ പ്രത്യേകം ശ്രദ്ധിക്കണം. ആ ഗുണാനുഭവങ്ങൾ എന്താണ്, അവർ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്താണ് എന്നൊക്കെ നമുക്ക് ഇന്നത്തെ വീഡിയോയിലൂടെ അറിയാം. കന്നിരാശിയിലെ ഏതൊക്കെ നക്ഷത്ര ജാതകർക്കായിരിക്കും ആ ഒരു ഭാഗ്യം വന്നു ചേരുന്നത് എന്നറിയാം. ഉത്രം, അത്തം, ചിത്തിര. കന്നിരാശിയിലെ ഉത്രം, അത്തം, ചിത്തിര എന്നീ നക്ഷത്ര ജാതകർക്ക് ഈ കലിയുഗത്തിൽ പല അത്ഭുതങ്ങൾക്കും സാക്ഷ്യം വഹിക്കേണ്ടി വരും. ഇനി ഇവരുടെ ജീവിതത്തിൽ അത്ഭുതങ്ങളാണ് നടക്കുന്നത്. ധാരാളം ധനം വന്നു ചേരും. എന്നാൽ ധനം വരുന്നതിനോടൊപ്പം ഇവർ ശ്രദ്ധിക്കേണ്ടതായ കാര്യങ്ങളുമുണ്ട്. ചില ആൾക്കാരുമായി പിണക്കങ്ങൾ ഉണ്ടാകുവാനുള്ള സാധ്യത കൂടുതലാണ്. ഏത് സമയത്ത്, എപ്പോൾ, എങ്ങനെ? ഇവർ ഏതെങ്കിലും ജോലിയിൽ പ്രവേശിച്ചിട്ടുണ്ടെങ്കിൽ ആ ജോലി സ്ഥലത്ത് ഇവർക്ക് ഒരുപാട് പരീക്ഷണങ്ങളെ അതിജീവിക്കേണ്ടി വരും. നമുക്കറിയാം, ഇന്ന് ഏപ്രിൽ മാസം 18 തീയതിയാണ്. നാളെ 19. ഇനി കുറച്ച് ദിവസം മാത്രമേ ഉള്ളൂ. നിങ്ങൾ എഴുതി വെച്ചോ, നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ ഒരുപാട് പരീക്ഷണങ്ങളെ അതിജീവിക്കേണ്ടതായി തന്നെ വരും. നിങ്ങൾ അങ്ങോട്ട് ചെന്ന് വഴക്കുണ്ടാക്കണ്ട, നിങ്ങളോട് ഇങ്ങോട്ട് വന്ന് വഴക്കുണ്ടാക്കിക്കോളും. നിങ്ങളൊരു പ്രശ്നത്തിനും അങ്ങോട്ട് പോകില്ല, പക്ഷേ നിങ്ങളോടൊപ്പം അവർ ഒരു ശത്രുതാ മനോഭാവത്തോടു കൂടി ഉണ്ടാകും. അപ്പോൾ നിങ്ങൾ എന്താണ് ചെയ്യേണ്ടത്? തീർച്ചയായും അതിനെ അംഗീകരിക്കുക തന്നെയാണ് ചെയ്യേണ്ടത്. പൂർണ്ണമായും അംഗീകരിക്കണമെന്നല്ല ഈ പറയുന്നത്. ഇപ്പോൾ ജോലിസ്ഥലത്ത് എന്തെങ്കിലും ഇഷ്യൂസ് ഉണ്ടാകുന്നു, അത് ചെയ്യാൻ പറയുന്നു, ഇത് ചെയ്യാൻ പറയുന്നു, ആ ചെയ്തോളാം, ഞാനത് ചെയ്തോളാം എന്നുള്ള
രീതിയിൽ തന്നെ നിൽക്കുക. ജോലി സംബന്ധമായി നിങ്ങൾക്ക് എന്തെങ്കിലും പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുവാനുള്ള സാധ്യത കൂടുതലാണ്. അതുകൊണ്ട് വളരെ അഡ്ജസ്റ്റ്മെൻറ്റുകൾ നടത്തുക. നിങ്ങൾ ചെയ്യുന്ന ജോലിയിൽ നിങ്ങൾ പൂർണ്ണമായിട്ടും ഉത്തരവാദിത്തം നിറഞ്ഞ രീതിയിൽ തന്നെ ചെയ്യുക. ആരെങ്കിലുമൊക്കെ ഇങ്ങോട്ട് വഴക്കുണ്ടാക്കാൻ വന്നാൽ അതിനെ സംയമനം പാലിച്ച് മുന്നോട്ട് കൊണ്ടുപോകുവാൻ ശ്രമിക്കുക. എന്നാൽ അതിനും അപ്പുറമുള്ള വലിയ വലിയ നേട്ടങ്ങളാണ് കന്നിരാശിക്കാർക്ക് വരുന്നത് തന്നെ. പൂക്കളിൽ പിച്ചിപ്പൂവും, പുരുഷവർഗത്തിൽ വിഷ്ണുവും, സ്ത്രീകളിൽ രംഭയും, നഗരങ്ങളിൽ കാഞ്ചീപുരവും, നദികളിൽ ഗംഗയും, രാജാക്കന്മാരിൽ ശ്രീരാമനും, കാവ്യങ്ങളിൽ മാഘവും, കവികളിൽ കാളിദാസനും മേന്മയുള്ളതാകുന്നു. നിങ്ങളും മേന്മയുള്ളത് തന്നെയാകണം. നിങ്ങളുടെ ജീവിതത്തിലും അത്ഭുതങ്ങൾ സംഭവിക്കണം. നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് സാധിക്കണം. ഈ വേഴമാറ്റം നിങ്ങളെ തീർച്ചയായും ആ ഒരു പദവിയിലേക്ക്, ആ ഒരു നേട്ടത്തിലേക്ക് നിങ്ങളെ കൊണ്ടെത്തിക്കും. ഉറപ്പായ കാര്യമാണ്. ഒത്തിരി ഒത്തിരി ഭാഗ്യമാണ് നിങ്ങൾക്ക് വരാൻ പോകുന്നത്. ധനപരമായ കാര്യത്തിൽ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതായ ആവശ്യമുണ്ട്. നിങ്ങളൊരു ബിസിനസ്സൊക്കെ ചെയ്യുന്ന വ്യക്തിയാണ് എങ്കിൽ ബിസിനസ്സിലൊക്കെ വളരെയധികം ആത്മാർത്ഥത കാണിക്കേണ്ട സമയമുണ്ട്. പരാജയങ്ങൾ ഉണ്ടാകുവാൻ വേണ്ടി ശത്രുക്കളുടെ ഒരു നീണ്ട നിര തന്നെ നിങ്ങളോടൊപ്പമുണ്ട്. അത് നിങ്ങൾ സൂക്ഷിക്കുക. 22 ശേഷം നിങ്ങളുടെ ജീവിതത്തിൽ ഇങ്ങനെയൊക്കെ ഒരു പക്ഷേ സംഭവിച്ചേക്കാം. 8 ഗുരു വരുമ്പോൾ ആർക്കും കടം കൊടുക്കാൻ പാടില്ല. നമ്മൾ ആർക്കും കടം കൊടുക്കാൻ പാടില്ല. ധനപരമായിട്ട് ആർക്കെങ്കിലും 10 രൂപ നമ്മൾ കടം കൊടുത്താൽ തീർച്ചയായും നിങ്ങൾ എഴുതി വെച്ചോ, നിങ്ങൾക്ക് തന്നെ ഏറ്റവും അവസാനം അത് പാരയായി തീരും. 8 ഗുരു വരുമ്പോൾ ആർക്കും കടം കൊടുക്കാൻ പാടില്ല. അത് വിഷയമാകും. അത് തിരികെ കിട്ടില്ല, തിരികെ വരില്ല. അപ്പോൾ നിങ്ങൾ എന്താണ് ചെയ്യേണ്ടത്? നിങ്ങൾ ആർക്കെങ്കിലും ഒരുപക്ഷെ കടം കൊടുക്കുന്നുണ്ടെങ്കിൽ അതൊരു ഡൊണേഷനായിട്ടും കൊടുത്തേക്കുക. ഇനി അത് തിരിച്ച് കിട്ടത്തില്ല എന്നുള്ള രീതിയിൽ തന്നെ കൊടുത്തേക്കുക. പണം ധാരാളം വന്നു ചേരും. ജോലിയിൽ കുറച്ചൊക്കെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകും. ഈ രണ്ട് കാര്യങ്ങൾ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതായ ആവശ്യമുണ്ട്. പണത്തിൻ്റെ കാര്യത്തിലും ജോലിയുടെ കാര്യത്തിലും നമുക്ക് ജോലി പോലും നഷ്ടപ്പെടാൻ കഴിയുന്ന രീതിയിലുള്ള കാരണങ്ങളൊക്കെ നിങ്ങളുടെ ജീവിതത്തിൽ വന്നു ചേരാൻ സാധ്യത കൂടുതലാണ്. അതൊന്ന് കെയർഫുള്ളായിട്ടിരുന്നാൽ മതി, അല്ലാതെ കുഴപ്പമൊന്നുമില്ല. കന്നി ബുധൻ്റെ വീടാണ്. ബുധൻ വഴിപാടുകൾ നടത്തണം ഈ നക്ഷത്രജാതകർ. അതുപോലെ തന്നെ 3 ക്ഷേത്രങ്ങളിൽ ഇവർ ദർശനം നടത്തി പ്രാർത്ഥനയൊക്കെ നടത്തുന്നത് ഇവർക്ക് ഒരുപാട് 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 ഭാഗ്യങ്ങൾ വന്നു ചേരുവാൻ കാരണമാകും. ഗോമാതാവിനെ പൂജിക്കണം. നമുക്കറിയാം ഈ ഗോമാതാവിന് പുല്ലൊക്കെ നമ്മൾ നൽകുക, ഗോമാതാവിനെ കണ്ട് പ്രാർത്ഥിക്കുക. ഗോമാതാവിനെ പ്രാർത്ഥിക്കുകയാണെങ്കിൽ ജീവിതത്തിൽ ഒരുപാട് ഒരുപാട് നല്ല സൗഭാഗ്യങ്ങൾ നിങ്ങൾക്ക് വന്നു ചേരും. നിങ്ങളുടെ ജീവിതം മാറിമറിയും. പ്രത്യേകിച്ച് ഈ കന്നിരാശിക്കാർ വളരെയധികം ശ്രദ്ധിക്കേണ്ട സമയം തന്നെയാണ്. ഇവർ ക്ഷേത്ര ദർശനം നടത്തണം. ശിവക്ഷേത്രത്തിൽ ദർശനം നടത്തണം. അതുപോലെ തന്നെ കാളീക്ഷേത്രത്തിൽ ദർശനമൊക്കെ നടത്തുക. ഗണപതി ക്ഷേത്രത്തിൽ ഭഗവാന് മുമ്പിൽ നാളികേരമൊക്കെ ഉടയ്ക്കുക. കലിയുഗത്തിൽ പല അത്ഭുതങ്ങളും നടക്കും. ഒരുപക്ഷേ നിങ്ങളുടെ ജീവിതത്തിലും വലിയ വലിയ അത്ഭുതങ്ങളായിരിക്കും ഇനി അങ്ങോട്ട് നടക്കാൻ പോകുന്നത്. അത് ശ്രദ്ധയോടുകൂടി മുന്നോട്ട് തന്നെ പോകുക. അതുപോലെ തന്നെ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം ഈ ഗണപതി ഹോമമൊക്കെ നടത്തുവാനും ശിവക്ഷേത്രത്തിൽ കൂവളമാല അർപ്പിച്ച് പ്രാർത്ഥിക്കുവാനും അതുപോലെ കാളീക്ഷേത്രത്തിൽ ചുവന്ന പൂക്കൾ അർപ്പിച്ച് പ്രാർത്ഥിക്കാനുമൊക്കെ പ്രത്യേകം ശ്രദ്ധിക്കുക. വലിയ മാറ്റങ്ങൾ, വലിയ അത്ഭുതങ്ങൾ നിങ്ങൾക്ക് നടക്കേണ്ടതാണ്. ഉത്രം, അത്തം, ചിത്തിര എന്നീ 3 നക്ഷത്രജാതകർക്ക് വളരെ അധികം ഭാഗ്യമാണ്. പല രീതിയിലും പല പരീക്ഷണങ്ങളും നിങ്ങൾ നേരിടും. അതൊക്കെ നിങ്ങൾക്ക് വളരെ ഏറെ ദോഷം ചെയ്യുന്നത് തന്നെയാണ്. അതുകൊണ്ട് തന്നെ പല രീതിയിലും ശത്രുക്കളൊക്കെ വന്നു ചേരുവാനുള്ള ഒരു സമയമാണിത്. അതുകൊണ്ട് വളരെ അധികം കെയർഫുള്ളായിട്ട് തന്നെ മുന്നോട്ട് പോകുക. നമുക്കൊരിക്കലും ഒരു നാശം സംഭവിക്കരുത്. നമ്മൾ ശ്രദ്ധിച്ചാൽ മാത്രം മതി. അല്ലാതെ ഇതിനകത്ത് മറ്റു കാര്യങ്ങളും പ്രശ്നങ്ങളും ഒന്നുമില്ല. ശ്രദ്ധിച്ച് തന്നെ മുന്നോട്ട് പോകുക. നമ്മളറിയാതെ തന്നെ ചില ശത്രുക്കൾ നമ്മുടെ ജീവിതത്തിലെ പിന്തുടരുന്നുണ്ട്. അതൊന്ന് ശ്രദ്ധിച്ച് തന്നെ മുന്നോട്ട് പോകുക. ഒരുപാട് ഒരുപാട് സൗഭാഗ്യങ്ങൾ വന്നു ചേരും. അതുപോലെ തന്നെ പശുക്കൾക്ക് ദാനധർമ്മങ്ങൾ നടത്തുക, അതായത് പുല്ലൊക്കെ മേടിച്ച് കൊടുക്കുക, വീട്ടിൽ എല്ലാ ദിവസവും നിലവിളക്ക് കത്തിച്ച് വെച്ച് പ്രാർത്ഥനയൊക്കെ നടത്തുക. അതൊക്കെ നിങ്ങളുടെ ജീവിതത്തിൽ വലിയ വലിയ സൗഭാഗ്യങ്ങൾക്ക് കാരണമാകും. നിങ്ങൾ വിചാരിച്ച കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് നേടുവാൻ സാധിക്കുന്ന ഒരു സമയമാണ്. അപ്പോൾ ഞാൻ പറഞ്ഞ മാതിരി ഈ 3 ക്ഷേത്രങ്ങളിൽ തീർച്ചയായും നിങ്ങൾ പോകണം. 1 ശിവക്ഷേത്രത്തിൽ പോകണം. 2 കാളീക്ഷേത്രത്തിൽ പോയി ദർശനം നടത്തണം. ഗണപതി ഭഗവാന് മുമ്പിൽ ഏത്തമിട്ട് പ്രാർത്ഥനയൊക്കെ നടത്തുക. തീർച്ചയായും വലിയ സൗഭാഗ്യങ്ങൾ, വലിയ നേട്ടങ്ങൾ നിങ്ങളെ കാത്തിരിപ്പുണ്ട്. അങ്ങനെ തന്നെ സംഭവിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നന്ദി. നമസ്കാരം.